പത്താം ക്ലാസ് ഫിസിക്സിലെ മൂന്നാമത്തെ പാഠഭാഗം വൈദ്യുതകാന്തിക പ്രേരണം അഥവാ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷന്റെ മൂന്നാമത്തെ ഭാഗത്തിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻഡക്ടർ എന്താണെന്നുള്ളത്, മൂവിംഗ് കോയിൽ മൈക്രോഫോൺ, ചലിക്കും ചുരുൾ മൈക്രോഫോൺ, അതുപോലെ തന്നെ പവർ ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ, പവർ പ്രേക്ഷണവും വിതരണവും എന്ന് പറയുന്ന ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ഇൻഡക്ടർ. ഇൻഡക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോയിൽസ് ആണ്. സാധാരണ നമ്മൾ ഈ ചാപ്റ്ററിൽ ഒരുപാട് കോയിലുകളെ കുറിച്ച്, സോളിനോയിഡുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ കോയിലിന്റെ പ്രത്യേകത, ഇലക്ട്രിക് കറണ്ടിൽ ഉണ്ടാകുന്ന ചേഞ്ചസിനെ ഒപ്പോസ് ചെയ്യാൻ പറ്റുന്ന കോയിൽസ്. ഇപ്പൊ നമുക്കറിയാം സ്റ്റെബിലൈസറുകൾ, നമ്മൾ ഫ്രിഡ്ജിനൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റെബിലൈസറുകൾ, എന്തിനാണ് ഈ സ്റ്റെബിലൈസർ നമ്മൾ ഉപയോഗിക്കുന്നത്? അവിടെ ഇലക്ട്രിക് കറണ്ടിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്, വേരിയേഷൻസ്, അതിനെ ഒപ്പോസ് ചെയ്യാൻ, അതിനെ എതിർക്കാനുള്ള കോയിൽസിനെയാണ് നമ്മൾ എന്ത് പേര് പറയുന്നത്? ഇൻഡക്ടർ എന്ന് പറയുന്നത്. സോ വി കാൻ ഡിഫൈൻ ഇൻഡക്ടർ ആസ് കോയിൽസ് യൂസ്ഡ് ടു ഒപ്പോസ് ദ ചേഞ്ചസ് ഇൻ ഇലക്ട്രിക് കറണ്ട് ഇൻ എ സർക്യൂട്ട്. ഒരു സർക്യൂട്ടിലുള്ള ഇലക്ട്രിക് കറണ്ടിന്റെ ചേഞ്ചസിനെ ഒഴിവാക്കാൻ, എതിർക്കാൻ ഉപയോഗിക്കുന്ന കോയിലിനെ നമുക്ക് എന്ത് പേര് വിളിക്കാം? ഇൻഡക്ടർ എന്ന് വിളിക്കാം. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ഇൻഡക്ടറിന് പവർ ലോസ് ചെയ്യുന്നില്ല, പവർ എന്ത് ചെയ്യുന്നില്ല, ലോസ് ചെയ്യുന്നില്ല. ഇൻഡക്ടർ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, പവർ നഷ്ടപ്പെടുത്തുന്നില്ല. വിതൗട്ട് പവർ ലോസ് ആണ്. പവർ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, നഷ്ടപ്പെടുത്താതെ കോയിലിലുള്ള ചേഞ്ചസ്, കറണ്ടിലുണ്ടാകുന്ന ചേഞ്ചസിനെ മാറ്റാൻ പറ്റുന്ന ഉപകരണങ്ങളാണ്. അല്ലെങ്കിൽ നമ്മള് ഒരു സർക്യൂട്ടില് ഉണ്ടാകുന്ന ചേഞ്ചസ്, ആ ചേഞ്ചസ്, ഇലക്ട്രിക് കറണ്ടിനുണ്ടാകുന്ന ചേഞ്ചസ്, ആ ചേഞ്ചസിനെ എതിർക്കാൻ ഉപയോഗിക്കുന്ന കോയിൽസിനെയാണ് നമ്മൾ എന്ത് പേര് വിളിക്കുന്നത്? ഇൻഡക്ടർ എന്ന് വിളിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഇപ്പോൾ വോൾട്ടേജ് കൂട്ടാനും കുറക്കാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റെസിസ്റ്റർ ഉപയോഗിക്കാൻ പറ്റും. എന്താണ് ഇൻഡക്ടറും റെസിസ്റ്ററും തമ്മിലുള്ള വ്യത്യാസം? ഇൻഡക്ടർ ഉപയോഗിച്ചും നമുക്ക് ചെയ്യാൻ പറ്റും, റെസിസ്റ്റർ ഉപയോഗിച്ചും, പ്രതിരോധങ്ങൾ ഉപയോഗിച്ചും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇൻഡക്ടറിന്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് പവർ ലോസ് ഇല്ല, ഊർജ നഷ്ടമില്ലാതെയാണ് ഇൻഡക്ടർ ചെയ്യുന്നത്. റെസിസ്റ്ററിന് എന്ത് സംഭവിക്കും? പവർ ലോസ് വരും. പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇൻഡക്ടറും റെസിസ്റ്ററും തമ്മിലുള്ള വ്യത്യാസം. റെസിസ്റ്റർ ആവുമ്പോ പവർ നഷ്ടപ്പെടും, ഇൻഡക്ടർ ആവുമ്പോ ദേർ ഇസ് നോ പവർ ലോസ്. പിന്നെ ഇൻഡക്ടർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? AC സർക്യൂട്ടിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കറിയാം AC ഡിറക്ഷൻ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഡിറക്ഷൻ AC ചേഞ്ച് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇൻഡക്ടർ എന്ത് ചെയ്യുന്നത്? AC സർക്യൂട്ടിൽ മാത്രം ഉപയോഗിക്കുന്നത്. റെസിസ്റ്റർ നമുക്ക് രണ്ടിടത്തും ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് റെസിസ്റ്ററിന്റെ പ്രത്യേകത. ഇത് കഴിഞ്ഞ, ഇൻഡക്ടർ കഴിഞ്ഞ, പിന്നെ നമുക്ക് ഇവിടെ പഠിക്കാനുള്ള ഒരു ഭാഗമാണ് മൂവിംഗ് കോയിൽ മൈക്രോഫോൺ എന്ന് പറയുന്നത്. എന്താ മൂവിംഗ് കോയിൽ മൈക്രോഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സാധാരണ മൈക്ക്, നമ്മൾ ഉപയോഗിക്കുന്ന മൈക്ക് ചലിക്കും ചുരുൾ മൈക്രോഫോൺ എന്ന് പറയും. മലയാളത്തിൽ ചലിക്കും ചുരുൾ മൈക്രോഫോൺ. നമ്മൾ ഇതുവരെ പറഞ്ഞ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അഥവാ വൈദ്യുത കാന്തിക പ്രേരണം തന്നെയാണ് മൂവിംഗ് കോയിൽ മൈക്രോഫോണിന്റെ പ്രവർത്തന തത്വം, വർക്കിംഗ് പ്രിൻസിപ്പിൾ. നോക്കാം, നമ്മള് മൈക്ക് നമ്മൾ എടുത്തൊന്ന് അതിന്റെ പാർട്സ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഒരു ഡയഫ്രം കാണാൻ പറ്റും. ഒരു ഡയഫ്രം, ഡയഫ്രം വളരെ തിൻ ആയിരിക്കും. നമ്മൾ ഒരു സൗണ്ട് ഉണ്ടാകുമ്പോൾ ആ ഡയഫ്രത്തിന് വൈബ്രേഷൻ സംഭവിക്കും, കമ്പനങ്ങൾ സംഭവിക്കും. നമ്മൾ ഇവിടുന്ന് സംസാരിക്കുകയാണ്, ഇതാണ് നമ്മുടെ മൈക്ക്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ സൗണ്ട് സിഗ്നല്, ശബ്ദം നമ്മൾ കൊടുക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് സൗണ്ട് പോകുമ്പോൾ ഈ ശബ്ദത്തിനനുസരിച്ച്, നമ്മുടെ വായിൽ നിന്ന് വരുന്ന ശബ്ദത്തിനനുസരിച്ച് ഈ ഡയഫ്രം എന്ത് ചെയ്യും? കമ്പനം ചെയ്യും, വൈബ്രേറ്റ് ചെയ്യും. എന്ന് മാത്രമല്ല, അപ്പൊ ഇത് ഡയഫ്രമാണ്. ഇത് എന്താണ് നമ്മൾ കാണിക്കുന്നത്? ഇതിന് നമുക്ക് എന്ത് പേര് പറയാം? ഡയഫ്രം എന്ന് പറയാം. ഇതാണ് നമ്മൾ ഡയഫ്രം. ഡയഫ്രത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു. ഓക്കെ, ഇനി ഇതിന് നമുക്ക്, ഞാൻ ഇതിന് ഡയഫ്രം എന്ന് എഴുതി. ഓക്കെ, ഡയഫ്രം.
ഇനി ഈ ഡയഫ്രത്തിനോട് ചേർന്നിട്ട് എന്തുണ്ടായിരിക്കും? ഒരു കോയിൽ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ഒരു മാഗ്നറ്റും ഉണ്ടായിരിക്കും. ഒരു ഉദാഹരണത്തിന് ഇതൊരു മാഗ്നറ്റ് ആണെന്ന് കരുതുക. ഓക്കെ, ഞാനൊരു മാഗ്നറ്റ് സൗത്ത് പോറും നോർത്ത് പോറും ഒക്കെ ഉള്ള ഒരു മാഗ്നറ്റ് ഞാൻ അവിടെ വരച്ചു. ഇനി ഇതിനോട് ചേർന്നിട്ട് എന്തുണ്ട്? ഒരു കോയിൽ. ഇപ്പൊ ശ്രദ്ധിക്ക, നമ്മുടെ മാഗ്നറ്റ് ഇവിടെ ഫിക്സഡ് ആക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഡയഫ്രവും കോയിലും തമ്മിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഡയഫ്രം മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ കോയിലും മുന്നോട്ട് നീങ്ങും, ഡയഫ്രം പിന്നോട്ട് നീങ്ങുകയാണെങ്കിൽ കോയിൽ. കാരണം ഡയഫ്രത്തിന് ഇപ്പൊ ഈ പാനയും ടോപ്പും, ടോപ്പ് മുന്നോട്ട് നീങ്ങുമ്പോൾ പാനയും മുന്നോട്ട് നീങ്ങും. ടോപ്പ് എങ്ങോട്ട് നീങ്ങുന്നു അതിനനുസരിച്ച് ആരും നീങ്ങുന്നു, പാനയും നീങ്ങും. അതേപോലെ ഈ ഡയഫ്രം എങ്ങോട്ടാണ് നീങ്ങുന്നത് അതിനനുസരിച്ച് ആര് നീങ്ങിക്കൊണ്ടിരിക്കും? കോയിൽ നീങ്ങിക്കൊണ്ടിരിക്കും. ഈ കോയിൽ എവിടെയാ ഉള്ളത്? ഒരു മാഗ്നറ്റിക് ഫീൽഡിന്റെ ഉള്ളിലാണ് ഉള്ളത്. അപ്പോ നമ്മൾ ഇതെന്താണ്? ഡയഫ്രമാണ്. ഇതെന്താണ്? ഒരു മാഗ്നറ്റ് ആണ്. എന്താണ്? ഒരു പെർമനന്റ് മാഗ്നറ്റ് ആണ്. പെർമനന്റ്, ഒരു സ്ഥിരകാന്തം, പെർമനന്റ് മാഗ്നറ്റ് ആണ്. ഓക്കെ, അപ്പോ ഡയഫ്രം നമ്മൾ കൊടുത്തു, പെർമനന്റ് മാഗ്നറ്റ് കൊടുത്തു. ഇതെന്താണ് ഞാൻ പറഞ്ഞു? കോയിലാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് അതിന് വോയിസ് കോയിൽ എന്ന് പറയാം. ഒരു വോയിസ് കോയിലും നമ്മൾ കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഡയഫ്രം എങ്ങനെയാണോ കമ്പനം ചെയ്യുന്നത്, എങ്ങനെയാണോ വൈബ്രേറ്റ് ചെയ്യുന്നത്, അതിനനുസരിച്ച് ആരും വൈബ്രേറ്റ് ചെയ്യും? നമ്മുടെ വോയിസ് കോയിലും വൈബ്രേറ്റ് ചെയ്യും. ഈ വോയിസ് കോയിൽ എവിടെയാണുള്ളത്? ഒരു മാഗ്നറ്റിന്റെ ഉള്ളിലാണുള്ളത്. അതുകൊണ്ട് ഇവിടെ ഈ ഒരു മാഗ്നറ്റ് ഇന്ന് ചുറ്റും ഒരു കോയിൽ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ മാഗ്നറ്റിക് ഫ്ലക്സിൽ എന്ത് സംഭവിക്കും? ചേഞ്ചസ്. അങ്ങനെ മാഗ്നറ്റിക് ഫ്ലക്സിൽ ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടായിരിക്കും? ഒരു ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാവും. അവിടെ എന്തുണ്ടാവും? അതായത് ഇതിന്റെ ഈ രണ്ട് എൻഡിൽ നിന്നും നമുക്ക് എന്ത് കിട്ടും? ഒരു ഇലക്ട്രിക് കറണ്ടിന്റെ, ഒരു ഇലക്ട്രിക് സിഗ്നൽ നമുക്ക് കിട്ടും. കാരണം എന്താണ്? അതില് അവിടെ എന്തുണ്ടായി? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ഒന്നുമില്ല. ഈ മാഗ്നറ്റിന് ചുറ്റും ആര് കറങ്ങിക്കൊണ്ടിരുന്നു? ആര് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നു? ഒരു കോയിൽ വൈബ്രേറ്റ് ചെയ്തു. അപ്പൊ മാഗ്നറ്റിക് ഫ്ലക്സിൽ എന്ത് സംഭവിച്ചു? ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തുണ്ടാവും? ഒരു ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാവും. നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യം, ഈ ഇലക്ട്രിക് സിഗ്നല് നേരെ വളരെ വീക്ക് ആയിട്ടുള്ള ഈ ഇലക്ട്രിക് സിഗ്നൽ ആയിരിക്കും. ആ ഇലക്ട്രിക് സിഗ്നല് നേരെ പോകുന്നത് നമ്മൾ ആംപ്ലിഫയർ എന്ന് പറയുന്ന ഒരു യൂണിറ്റിലോട്ടാണ്. ഈ ആംപ്ലിഫയർ എന്ത് ചെയ്യും? ഈ ഇലക്ട്രിക് സിഗ്നലിനെ ഒന്ന് സ്ട്രെങ്തൺ ചെയ്യും. സ്ട്രെങ്തൺ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒന്നും കൂടി ശക്തി കൊടുക്കും. ഈ ഇലക്ട്രിക് സിഗ്നലിന് ഒന്നും കൂടി ശക്തി കൊടുത്തിട്ട് പിന്നെ ആംപ്ലിഫയറിൽ നിന്ന് ഈ സിഗ്നൽ എവിടേക്കാ പോകുന്നത്? ലൗഡ് സ്പീക്കറിലോട്ടാണ് പോകുന്നത്. എങ്ങോട്ടാ പോകുന്നത്? ലൗഡ് സ്പീക്കറിലോട്ട്. ലൗഡ് സ്പീക്കർ ഈ ഇലക്ട്രിക് സിഗ്നലിനെ തിരിച്ച് എന്തായിട്ട് മാറ്റും? സൗണ്ട് ആക്കിയിട്ട് മാറ്റും. അതായത് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള ശബ്ദോർജം, ആ ഒരു മൂവ്മെന്റ്, ഒരു മെക്കാനിക്കൽ എനർജി, അതുവഴി എന്തുണ്ടായി? ഒരു മെക്കാനിക്കൽ എനർജി ഉണ്ടായി. നമ്മുടെ വോയിസ് കോയിൽ എന്ത് ചെയ്യാൻ തുടങ്ങി? ഇങ്ങനെ കമ്പനം ചെയ്യാൻ തുടങ്ങി, വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അതുവഴി ഇവിടെ എന്തുണ്ടായി? ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടായി. അപ്പൊ ഇവിടെ എന്തുണ്ടായി? ആദ്യം മെക്കാനിക്കൽ എനർജി, ഇത് ചലിക്കാൻ ഉപയോഗിക്കുന്ന മെക്കാനിക്കൽ എനർജി എന്തായിട്ട് മാറി? ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് മാറി. ഊർജമാറ്റം എന്ന് പറയുന്നത് മെക്കാനിക്കൽ എനർജി, യാന്ത്രികോർജം. യാന്ത്രികോർജം എന്തായിട്ട് മാറി? വൈദ്യുതോർജമായിട്ട് മാറി. യാന്ത്രികോർജം എന്ത് ഊർജമായിട്ട് മാറി? വൈദ്യുതോർജമായിട്ട് മാറി. അപ്പൊ ഇവിടെ മനസ്സിലാക്കുക, നമ്മൾ എന്ത് ചെയ്തു? ഒരു ഡയഫ്രം വെച്ചു. ഈ ഡയഫ്രത്തിനോട് കൂടി കണക്ട് ചെയ്തിട്ട് കോയില് എന്ത് ചെയ്യുന്നു? മൂവ് ചെയ്യുന്നു. മാഗ്നറ്റിക് ഫ്ലക്സിനെ കട്ട് ചെയ്യുന്നു. അവിടെ ചേഞ്ച് സംഭവിക്കുന്നു. ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടായി. മെക്കാനിക്കൽ എനർജി എന്തായിട്ട് മാറി? ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് മാറി. ഇതാണ് നമ്മുടെ സാധാരണ ഒരു മൈക്രോഫോണിന്റെ പല പ്രിൻസിപ്പിൾ ഉപയോഗിച്ചുള്ള മൈക്രോഫോണുകൾ ഉണ്ട്. നമ്മുടെ മൂവിംഗ് കോയിൽ മൈക്രോഫോണിന്റെ പ്രിൻസിപ്പിൾ ആണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് മൂവിംഗ് കോയിൽ മൈക്രോഫോൺ ആണ് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ മൂവിംഗ് കോയിൽ മൈക്രോഫോണിന്റെ പ്രിൻസിപ്പിൾ നമ്മളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്ത് തന്നെയാണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഇൻഡക്ടർ പഠിച്ചു,
ഇൻഡക്ടർ പഠിച്ചു, രണ്ടാമതായിട്ട് നമ്മൾ എന്ത് പഠിച്ചു, മൂവിംഗ് കോയിൽ മൈക്രോഫോൺ പഠിച്ചു. ഇനി ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഈ പവറിന്റെ ട്രാൻസ്മിഷൻ എങ്ങനെയാണ്, പവറിന്റെ അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, പ്രേക്ഷണം എങ്ങനെയാണ്, വിതരണം എങ്ങനെയാണ് എന്നുള്ളതാണ് നമുക്ക് ഈ പാഠഭാഗത്തിൽ നമുക്ക് നോക്കാനുള്ളത്. നമുക്ക് നോക്കാം, നമ്മൾ വൈദ്യുതി എവിടുന്ന നമ്മുടെ വീട്ടിലോട്ടും നമ്മുടെ അടുത്തുള്ള ഫാക്ടറികളിലോട്ടൊക്കെ വൈദ്യുതി എവിടുന്ന വരുന്നത്, എവിടെയാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്, ഇലക്ട്രിസിറ്റി ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിലോട്ട് നമ്മുടെ വീടുകൾ പോലെയുള്ള ഫാക്ടറി പോലെയുള്ള സ്ഥലങ്ങളിലോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന, ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ടാകുമല്ലോ, ആ സ്ഥലങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് പവർ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പവർ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ലാർജ് സ്കെയിലിൽ ഒരുപാട് വൈദ്യുതി ഫോർ ദ ഡിസ്ട്രിബ്യൂഷൻ പർപ്പസ്, ഡിസ്ട്രിബ്യൂഷൻ പർപ്പസിന് വേണ്ടിയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളെ നമുക്ക് എന്ത് പേര് വിളിക്കാം, പവർ സ്റ്റേഷൻ എന്ന് വിളിക്കാം. അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഡിഫൈൻ ചെയ്യുമ്പോൾ, പവർ സ്റ്റേഷൻസ് ആർ പ്ലേസസ് വെയർ ഇലക്ട്രിസിറ്റി ഈസ് ജനറേറ്റഡ് ഇൻ എ ലാർജ് സ്കെയിൽ ഫോർ ഡിസ്ട്രിബ്യൂഷൻ. ഇലക്ട്രിസിറ്റി ഈസ് ജനറേറ്റഡ് ഇൻ എ ലാർജ് സ്കെയിൽ ഫോർ ഡിസ്ട്രിബ്യൂഷൻ. അതിന് നമുക്ക് എന്ത് പേര് വിളിക്കാം, പവർ സ്റ്റേഷൻ എന്ന് വിളിക്കാം. ഈ പവർ സ്റ്റേഷന് നമുക്ക് ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ പറഞ്ഞു, ഒന്നുകിലും മാഗ്നറ്റ് റൊട്ടേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആര് റൊട്ടേറ്റ് ചെയ്യണം, നമ്മുടെ സോളിനോയിഡ് റൊട്ടേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ അതിനൊരു മെക്കാനിക്കൽ എനർജി വേണ്ടേ. നമ്മൾ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു സാധനം വെറുതെ കറങ്ങുമോ, ഇല്ല. റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ ഒരു മെക്കാനിക്കൽ എനർജി വേണം. ആ മെക്കാനിക്കൽ എനർജി എങ്ങനെ കിട്ടും, നമുക്ക് ജലം, ഉയർന്ന സ്ഥലങ്ങളിൽ ജലം സ്റ്റോർ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, നമുക്ക് മെക്കാനിക്കൽ എനർജി ഉണ്ടാക്കാം. വിൻഡിൽ നിന്ന് നമുക്ക് മെക്കാനിക്കൽ എനർജി ഉണ്ടാക്കാം, അല്ലേ. സോളാർ എനർജി ഉപയോഗിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് കോള് പോലെയുള്ള കാര്യങ്ങൾ കത്തിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മെക്കാനിക്കൽ എനർജി ഉണ്ടാക്കാം. ഇങ്ങനെ പല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മെക്കാനിക്കൽ എനർജി ഉണ്ടാക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ പവർ സ്റ്റേഷനിൽ ഒരു 3-phase ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, പവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഓക്കെ, ഇങ്ങനെ നമ്മുടെ ഈ AC ജനറേറ്റർ, നമ്മൾ സാധാരണ നേരത്തെ പറഞ്ഞ AC ജനറേറ്റർ തന്നെയാണ് പവർ സ്റ്റേഷനിൽ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞു, കേരളത്തിൽ ഏകദേശം 16 സ്ഥലങ്ങളിൽ, വളരെ മേജറായിട്ട്, മൈനറായിട്ട് വേറെയും ഉണ്ട്, 16 സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, പവർ സ്റ്റേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇടുക്കി നമുക്കറിയാം മൂലമറ്റത്തുണ്ട്, അല്ലേ. പിന്നെയോ വിൻഡ് ഉപയോഗിച്ചിട്ട് നമ്മുടെ കഞ്ചിക്കോടുണ്ട് ഒരു വിൻഡ് ഉപയോഗിച്ചിട്ടുള്ള ഒരു പവർ സ്റ്റേഷൻ ഉണ്ട്. പിന്നെ സോളാർ പവർ സ്റ്റേഷൻ മൂവാറ്റുപുഴയിൽ സോളാർ പവർ സ്റ്റേഷൻ ഉണ്ട്. ഇങ്ങനെ പല ഇടങ്ങളിലായിട്ട് പല സോഴ്സ് ഓഫ് എനർജി ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പവർ സ്റ്റേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ ഉണ്ട് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് കൽപ്പാക്കത്ത്, ന്യൂക്ലിയർ പവർ സ്റ്റേഷനുകളുണ്ട്. അപ്പം നമ്മൾ ഒരു പവർ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കുക, വൈദ്യുതി ലാർജ് സ്കെയിലിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഏതെന്ന് പറയുന്നത്, പവർ സ്റ്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ AC ജനറേറ്റർ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവിടെ ഉപയോഗിക്കുന്നത്. മെക്കാനിക്കൽ എനർജി പല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്, വിൻഡ് ഉപയോഗിച്ചിട്ടോ, വൈദ്യുതി വെള്ളം ഉപയോഗിച്ചിട്ടോ, ന്യൂക്ലിയർ എനർജി ഉപയോഗിച്ചിട്ടോ, കോള് പോലെയുള്ള തെർമൽ എനർജി ഉപയോഗിച്ചിട്ടോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പവർ സ്റ്റേഷൻ ആവശ്യമായിട്ടുള്ള മെക്കാനിക്കൽ എനർജി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇങ്ങനെ ഈ ഇലക്ട്രിസിറ്റി പവർ സ്റ്റേഷനിൽ ഉണ്ടാക്കി. ഈ പവർ സ്റ്റേഷനിൽ നിന്ന് ഇലക്ട്രിസിറ്റി നമ്മൾ ഉണ്ടാക്കുന്നത് ഏകദേശം 11 KV നമ്മൾ എന്ത് ചെയ്യുന്നത്. 11 KV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലോ വോൾട്ട്. നമ്മുടെ വീട്ടിലോട്ട് എത്ര ആവശ്യം, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന എത്രയാണ്, 230 volt ആണ് വോൾട്ടാണ് ഉപയോഗിക്കുന്നത്. പവർ സ്റ്റേഷനിൽ എത്രയാണ് ഉണ്ടാക്കുന്നത്, 11 kV. കിലോ വോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 കൂടി ഒരു 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11,000 volt നമ്മുടെ പവർ സ്റ്റേഷനിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും 11 KV എന്ത് ചെയ്യുന്നത്, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ആ പവർ സ്റ്റേഷനിൽ നിന്ന്, ഉദാഹരണം ഇടുക്കിയിൽ നിന്നുണ്ടാക്കിയ കറണ്ട് നമ്മുടെ നാട്ടിലോട്ട് നമുക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലും ഉണ്ടാക്കിയ കറണ്ട് നമ്മുടെ നാട്ടിലോട്ട് നമുക്ക് കൊണ്ടുവരണമെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് വരണം. അങ്ങനെ ഇങ്ങോട്ട് കറണ്ട് വരുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് അതിനെയാണ് നമ്മൾ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ നമ്മൾ ട്രാൻസ്മിഷൻ നടത്തുമ്പോൾ നമ്മൾ പറഞ്ഞു പവർ ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ.
അതായത് പവർ പ്രേക്ഷണവും വിതരണവും. ഇങ്ങനെ നമ്മൾ പ്രേക്ഷണം ചെയ്യുകയാണ്, അവിടുന്ന് നമ്മുടെ വീട്ടിലോട്ട് എന്ത് ചെയ്യുന്നു, പവർ പ്രേക്ഷണം ചെയ്യുമ്പോൾ, പവർ ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ദൂരസ്ഥലങ്ങളിലായിരിക്കും നമ്മുടെ വീട്, ഇടുക്കിൻ്റെ തൊട്ടടുത്താണോ, അല്ല, ഇനി ഇടുക്കിൻ്റെ തൊട്ടടുത്താണെങ്കിൽ പോലും അവിടുന്ന് എന്ത് ചെയ്യണം, ട്രാൻസ്മിഷൻ വേണം. നമ്മുടെ പവർ സ്റ്റേഷൻ്റെ തൊട്ട് ഇങ്ങേ പുറത്തല്ലല്ലോ, അവിടുന്ന് നമ്മുടെ വീട് വരെ ഇത് എത്തണം. അങ്ങനെ എത്തുമ്പോൾ എന്തുണ്ടാവും, എനർജി നഷ്ടപ്പെടും. നമുക്കറിയാം ഈ എനർജി, വൈദ്യുതോർജം എന്ത് ചെയ്യും, നഷ്ടപ്പെടും. എങ്ങനെയാണ് വൈദ്യുതോർജം നഷ്ടപ്പെടുന്നത്, ഇൻ ദ ഫോം ഓഫ് ഹീറ്റ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ജൂൾസ് നിയമം, എച്ച് ഇസ് ഈക്വൽ ടു ഐ സ്ക്വയർ ആർ ടി. അപ്പൊ ഇവിടെ ദൂരം കൂടുന്നതിനനുസരിച്ച്, സമയം കൂടുന്നതിനനുസരിച്ച് ഹീറ്റ് എനർജി ആയിട്ട് നമ്മുടെ വൈദ്യുതോർജം എന്ത് ചെയ്യും, നഷ്ടപ്പെടും. എങ്ങനെ, ഹീറ്റ് എനർജി ആയിട്ട് വൈദ്യുതോർജം നമുക്ക് നഷ്ടപ്പെടും. ഇങ്ങനെ ഹീറ്റ് എനർജി ആയിട്ട് വൈദ്യുതോർജം നഷ്ടപ്പെടുന്നതിനെയാണ് നമ്മൾ എന്ത് പേര് പറയുന്നത്, ട്രാൻസ്മിഷൻ ലോസ് എന്ന് പറയുന്നത്. ട്രാൻസ്മിഷൻ ലോസ് അഥവാ പ്രസരണ നഷ്ടം എന്ന് നമ്മൾ പറയും. പ്രസരണ നഷ്ടം അഥവാ ട്രാൻസ്മിഷൻ ലോസ്. എന്താ ട്രാൻസ്മിഷൻ ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേപോലെ നമ്മുടെ ഇലക്ട്രിസിറ്റി ഇങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്യുകയാണ് ദൂരസ്ഥലങ്ങളിലേക്ക്, ടു ഡിസ്റ്റന്റ് പ്ലേസസ്. അവിടെ എന്തുണ്ടാവും, ലോസ് ഓഫ് എനർജി ഉണ്ടാവും. അങ്ങനെ എനർജി ഉണ്ടാവുന്നു. എങ്ങനെ എങ്ങനെ ലോസ് ഓഫ് എനർജി, ഇൻ ദ ഫോം ഓഫ് ഹീറ്റ്. അല്ലെങ്കിൽ നമുക്ക് ട്രാൻസ്മിഷൻ ലോസിനെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഡിഫൈൻ ചെയ്യാം. വെൻ ഇലക്ട്രിസിറ്റി ഈസ് ട്രാൻസ്മിറ്റഡ് ടു ഡിസ്റ്റന്റ് പ്ലേസസ്, ദർ ഇസ് എ ലോസ് ഓഫ് എനർജി ഇൻ ദ ഫോം ഓഫ് ഹീറ്റ്. എന്താ പറഞ്ഞത്, നമ്മൾ ഇലക്ട്രിസിറ്റി ദൂരസ്ഥലങ്ങളിലോട്ട് പ്രേഷണം ചെയ്യുമ്പോൾ താപത്തിന്റെ രൂപത്തിൽ ഊർജ നഷ്ടമുണ്ടാകും. ഈ ഊർജ നഷ്ടത്തിന് നമുക്ക് ട്രാൻസ്മിഷൻ ലോസ് അഥവാ പ്രസരണ നഷ്ടം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഈ പ്രസരണ നഷ്ടം നമ്മൾ മനസ്സിലാക്കണം. പ്രസരണ നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റ് എനർജിയുടെ ഫോർമുല ഞാനിവിടെ എഴുതി, എച്ച് ഇസ് ഈക്വൽ ടു ഐ സ്ക്വയർ ആർ ടി. ഇവിടെ നമുക്ക് ഈ എച്ച് ഹീറ്റ് കുറക്കണമെങ്കിൽ ഒന്ന് ടൈം കുറക്കുക. ടൈം കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈദ്യുതി നമുക്ക് കിട്ടുന്നത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കിട്ടിയാൽ മതിയോ, പോരാ, നമുക്ക് 24 hours നമ്മുടെ വീട്ടിലോട്ട് വൈദ്യുതി വരുന്നുണ്ട്. അപ്പോൾ നോക്ക്, നമുക്ക് ടൈം കുറക്കുക എന്നുള്ളത്, ട്രാൻസ്മിഷൻ ടൈം കുറക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. ഈ ടൈം കുറച്ച് കഴിഞ്ഞാൽ എച്ച് കുറയും, ഹീറ്റ് എനർജി കുറയും, പക്ഷേ ടൈം കുറക്കാൻ പറ്റുമോ? കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വൈദ്യുതി കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് ടൈം നമ്മൾ കുറക്കില്ല. പിന്നെ നമുക്കുള്ള വേറൊരു പോസിബിലിറ്റിയാണ് റെസിസ്റ്റൻസ് കുറക്കണം, പ്രതിരോധം കുറക്കണം. പ്രതിരോധം കുറക്കണമെങ്കിൽ നമ്മുടെ വീട്ടിലോട്ടൊക്കെ വരുന്ന വൈദ്യുതി വരുന്ന ആ കമ്പിയുടെ തിക്നെസ് കുറക്കണം, സോറി തിക്നെസ് കൂട്ടണം. അങ്ങനെ തിക്നെസ് നമ്മൾ കൂട്ടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് ചിലവാക്കേണ്ടി വരും നമ്മുടെ KSEB. അങ്ങനെ സാമ്പത്തികമായിട്ട് അതിൻ്റെ വയറ് മാത്രം കൂട്ടിയാൽ പോരാ, അത് സപ്പോർട്ട് ചെയ്യുന്ന തൂണുകൾ, പോസ്റ്റുകളുടെയും എന്ത് കൂട്ടണം, കപ്പാസിറ്റി കൂട്ടേണ്ടി വരും. അപ്പോൾ ഒരുപാട് എക്കണോമിക്കലായിട്ട് അതെന്താവില്ല, ഫീസിബിൾ ആവില്ല. അതുകൊണ്ട് നമുക്ക് റെസിസ്റ്റൻസും എന്ത് ചെയ്യാൻ പറ്റില്ല, കുറക്കാൻ പറ്റില്ല. പിന്നെ ആകെ ഇവിടെ ഉള്ള ഒരു സാധനം എന്താണ്, കറണ്ടിൻ്റെ കാര്യത്തിൽ കറണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. നമുക്കറിയാം കറണ്ട് ഐ കുറച്ചു കഴിഞ്ഞാൽ, ഐ പകുതിയാക്കി കഴിഞ്ഞാൽ തന്നെ എച്ച് 1/4 ആവും. ഐ പകുതിയാക്കി കഴിഞ്ഞാൽ, കാരണം ഇവിടെ ഐ സ്ക്വയർ ആയതുകൊണ്ട് ഐ പകുതിയാക്കി കഴിഞ്ഞാൽ എച്ച് 1/4 ആവും. ഐ 1/10 ആക്കി കഴിഞ്ഞാൽ എത്ര ആവും നിങ്ങൾ കണ്ടുപിടിക്കൂ. അപ്പൊ ഐ പകുതിയാക്കുമ്പോഴേക്ക് എച്ച് എന്തായിട്ട് മാറും, 1/4 ആയിട്ട് മാറും. അപ്പോൾ എച്ച് കുറക്കണമെങ്കിൽ, ഹീറ്റ് എനർജി ട്രാൻസ്മിഷൻ ലോസ്, ഹീറ്റിൻ്റെ രൂപത്തിലുള്ള ട്രാൻസ്മിഷൻ ലോസ് കുറക്കണമെങ്കിൽ നമുക്ക് ഐ കുറച്ചാൽ മതി. ഐ കുറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഐ എങ്ങനെ നമുക്ക് കുറക്കാൻ പറ്റുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് പി ഇസ് ഈക്വൽ ടു വി ഐ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പവർ എന്ന് പറയുന്നത് എന്താണ്, പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ഐ ആണ്. അപ്പം ഇവിടെ ഈ ഐ ഐ കുറച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, വി കൂട്ടേണ്ടി വരും. ഐ കുറക്കുമ്പോൾ എന്ത് കൂടും, വി കൂടും, വോൾട്ടേജ് കൂടും. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഈ ഐ കുറക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വോൾട്ടേജ് കൂട്ടണം. അപ്പം നമ്മൾ ഇവിടെ 11 kV പവർ സ്റ്റേഷനിൽ നിന്ന് ഉണ്ടാക്കിയ ഈ ഇലക്ട്രിസിറ്റി, ഈ വൈദ്യുതി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു 220 kV നമ്മൾ മാറ്റുന്നു. എന്തിനാ ഇത്രയും kV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 11 kV 220 kV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 220 × 1000 volt ആണ്.
അത്രയും വോൾട്ടിലോട്ട് ഉയർത്തുകയാണ് ആദ്യം ചെയ്യുന്നത്. ഉണ്ടാക്കിയ പവറിനെ നമുക്ക് ട്രാൻസ്ഫോമർ ഉപയോഗിച്ച്, സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് നമ്മൾ ഈ 11 kVA എത്രയായിട്ട് മാറുന്നു, 220 kVA ആക്കി മാറ്റുന്നു. ട്രാൻസ്ഫോമർ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു 220 kVA ആക്കുന്നു. എന്തിനു വേണ്ടിയിട്ട് 220 kVA ആക്കുന്നു? നമ്മുടെ ഐ കുറക്കണം. ഐ കുറക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? വോൾട്ടേജ് കൂട്ടണം. അങ്ങനെ 220 kVA നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. ചില സ്ഥലങ്ങളിൽ അത് 110 kVA ആക്കും. ഒരുപാട് ദൂര സ്ഥലങ്ങളിലോട്ടൊന്നും പോകണ്ട എങ്കിൽ 110 kVA ആക്കി ഉയർത്താറുണ്ട്. ഇനി ഒരുപാട് പോകണമെങ്കിൽ 400 kVA ആക്കാനും പറ്റും. 400 kVA ആക്കി ഉയർത്തുന്ന കേസുകളുണ്ട്. നോർമലായിട്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നു, 220 kVയിലോട്ട് ഉയർത്തുന്നു. അങ്ങനെ 220 kVയിൽ എത്തിയിട്ടുള്ള ഇയാളെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വീട്ടിലോട്ട് എത്ര ആവശ്യമുള്ളൂ, കെവി ആവശ്യമുണ്ടോ ഇല്ല, ആകെ നമ്മുടെ വീട്ടിലോട്ട് 230 വോൾട്ട് മാത്രമാണ് ആവശ്യം. ആ 230 വോൾട്ട് ആവശ്യമുള്ളയിടത്ത് 11 kVA ഉണ്ടാക്കി 220 kVA ആക്കി. ഇനി ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനിൽ നമ്മൾ എന്ത് ചെയ്യും, വിതരണം ചെയ്യുമ്പോൾ നമ്മൾ അത് എത്രയാക്കി ചുരുക്കും, സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യും, 230 വോൾട്ട് ആക്കി കുറക്കും. അതായത് പവർ സ്റ്റേഷനിൽ വൈദ്യുതി ഉണ്ടാക്കിയ ഉടനെ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് വോൾട്ടേജ് കൂട്ടിയിട്ട് പിന്നെ വിതരണം ഡിസ്ട്രിബ്യൂഷനിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് എല്ലായിടത്തും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു, വൈദ്യുതി കുറച്ചു. നമ്മുടെ വീട്ടിൻ്റെ അടുത്തും നമുക്ക് കാണാൻ പറ്റും ഒരു ട്രാൻസ്ഫോമർ. ആ ട്രാൻസ്ഫോമറിലോട്ട് എത്ര എത്തുന്നത് അറിയോ, ഒരു 11 kVA എത്തുന്നുള്ളൂ. ആ 11 kVA ആണ് നമ്മുടെ വീട്ടിലോട്ട് വീണ്ടും അവിടുന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ട് എത്ര വോൾട്ടാക്കി മാറ്റുന്നത്, 230 വോൾട്ടാക്കി മാറ്റുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ 220 kVA പിന്നെ ചെറിയ ചെറിയ ട്രാൻസ്ഫോമറിലോട്ട് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് എന്താക്കുന്നു, നമ്മുടെ വീട്ടിലോട്ട് 230 വോൾട്ട് ആക്കുന്നു. നമ്മുടെ ഇൻഡസ്ട്രികളിലൊക്കെ ആണെങ്കിൽ 400 വോൾട്ട് വേണ്ടി വരും നമ്മുടെ വൈദ്യുതി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിക്കുക, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് പോകുന്ന ലൈന് നമുക്ക് പോസ്റ്റിന് മേലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും, 4 ലൈനുകൾ കാണാൻ പറ്റും. ആ 4 ലൈനിൽ ഒരു ലൈൻ എന്ന് പറയുന്നത് ന്യൂട്രൽ ലൈനാണ്. ഒരു ലൈൻ എന്ന് പറയുന്നത് ഏത് ലൈനാണ്, ന്യൂട്രൽ ലൈന്. ബാക്കി 3 ഫേസ് ലൈനുകൾ ഉണ്ടാവും. നമ്മൾ ഈ ന്യൂട്രൽ ലൈനിൻ്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് 0 ആണ്. ഒരു നമ്മുടെ വീട്ടിലോട്ട് കറണ്ട് വരുമ്പോൾ എവിടുന്നാണ് കറണ്ട് എടുക്കുന്നത്, നമ്മൾ പോസ്റ്റിലോട്ട് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഒന്ന് ഒരു വയറ് ന്യൂട്രലിൽ നിന്നും ഒരു വയറ് ഏതെങ്കിലും ഒരു ഫേസിൽ നിന്നും ആയിരിക്കും എടുത്തിട്ടുണ്ടാവും. അതായത് ഒരു ഫേസ് വയറിൻ്റെയും ഒരു ന്യൂട്രൽ വയറിൻ്റെയും ഇടയിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് 230 വോൾട്ട് ആണ്. നമ്മുടെ വീട്ടിലോട്ട് എത്രയാണ് വേണ്ടത്, 230. അപ്പോൾ ഒരു ഫേസ് ലൈനിൽ നിന്നും നമ്മുടെ വീട്ടിലോട്ട് വേണ്ടുന്ന വൈദ്യുതി നമ്മൾ എടുക്കുന്നത് ഒരു ഫേസ് ലൈനിൽ നിന്നും ഒരു ന്യൂട്രൽ ലൈനിൽ നിന്നുമാണ് എടുക്കുന്നത്. അങ്ങനെ ഒരു ഫേസ് ലൈനിൻ്റെയും ഒരു ന്യൂട്രൽ ലൈനിൻ്റെയും ഇടയിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്ര വോൾട്ടാണ്, 230 വോൾട്ട്. ഇനി നമുക്ക് ഇതല്ല, നമുക്ക് ഇൻഡസ്ട്രിയൽ പർപ്പസിനാണ് നമുക്ക് ആവശ്യം. അതിനു വേണ്ടിയിട്ട് നമുക്ക് 400 വോൾട്ട് വേണം. 400 വോൾട്ട് വേണമെങ്കിൽ നമ്മൾ ഇവിടെ 3 ഫേസ് ലൈൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, മൊത്തം 4 ലൈന് അല്ലെ, ഈ 4 ലൈനിൽ മൊത്തം 4 ലൈൻ ഉണ്ടാകും. ആ 4 ലൈനിൽ നമ്മൾ എടുത്തത് എന്താണ്, ഇത് ന്യൂട്രലും ഇതൊക്കെ ഫേസ് ആണെന്നും കരുതിക്കോ, ഇതൊക്കെ ഫേസ് ആണ്. നമ്മുടെ വീട്ടിലോട്ട് എന്ത് ചെയ്തു, ഇതിൽ ഒന്ന് ന്യൂട്രലിൽ നിന്നും പിന്നെ ഏതെങ്കിലും ഒരു ഫേസിൽ നിന്നും എന്തെടുത്തു, ഒരു 2 ലൈൻ എടുത്തു. എന്നിട്ട് നമ്മൾ 230 വോൾട്ട് നമുക്ക് കിട്ടി. ഇവിടെ കിട്ടിയത് എത്രയാ, 230 വോൾട്ട്. ഇനി ഇതിന് പകരം 2 ഫേസ് ലൈനിൽ നിന്നാണ് നമ്മൾ എടുത്തത് എങ്കിൽ ഒന്ന് ഈ ഫേസിൽ നിന്നും ഒന്ന് ഈ ഫേസിൽ നിന്നും എടുത്തു, ഇവിടെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയായിരിക്കും ഉണ്ടാവുക, 400 വോൾട്ട് ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അവിടെ 400 വോൾട്ട് വേണമെങ്കിൽ നമ്മൾ എന്തെടുത്താൽ മതി, 2 ഫേസ് ലൈനുകളിൽ നിന്ന് എടുത്താൽ മതി. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലോട്ട് എത്രയേ വേണ്ടുള്ളൂ, 230. അതുകൊണ്ട് നമ്മൾ എത്രയാ എടുക്കുക, ഒരു ന്യൂട്രൽ ലൈനിൽ നിന്നും ഒരു ഫേസ് ലൈനിൽ നിന്നുമാണ് നമ്മൾ എടുക്കാറുള്ളത്. അപ്പൊ പ്രത്യേകം ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഹൗസ് ഹോൾഡ് ഇലക്ട്രിഫിക്കേഷൻ ആണ്. വീടുകളിൽ എങ്ങനെയാണ് വൈദ്യുതീകരണം നടത്തുന്നത്, ആ ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. നന്ദി.